हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। प्रणाम। प्रणाम माता जी। हरे कृष्णा। പ്രണാമം മാതാജി. ഹരേ प्रणाम। കൃഷ്ണ. സ്ലൈഡ് കാണില്ലേ മാതാജി? കാണുന്നുണ്ട് മാതാജി. हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरोन् श्रीयुतपदकमलम् श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्यदं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। जय नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे जयपताका स्वामिनिधि नामिने नमाचार्यपादाय निताय कृपाप्रदायिने गौरगदादामदाय नगरग्रामधारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा। श्री श्री राधा माधव क्षेत्रम। हरे कृष्णा। ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्णा। प्रणाम माता जी। നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ. जय जय भागवता देवा जय जय भागवता जय जय राधा कृष्ण स्वरूपा जय जय भागवता देवा जय जय भागवता. हरे कृष्ण. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ നമ്മുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ വിചാരിച്ചിരിക്കുന്നത് ശ്ലോകം 15, ശ്ലോകം 16. ഹരേ കൃഷ്ണ. ഭഗവാൻ അനുവദിക്കട്ടെ. ഹരേ കൃഷ്ണ. ശ്ലോകം 15 നോക്കാം നമുക്ക്. യത്പാദസംശ്രയാസൂദാ മുനയ പ്രശമായനാഃ സദ്യ പുനന്തുപസൃഷ്ടാ ശ്രുദ്ധുന്യാപോനുസേവയാ. ഹരേ കൃഷ്ണ. ഒന്നുകൂടി നോക്കാം. യത്പാദസംശ്രയാസൂദാ മുനയ പ്രശമായനാഃ സദ്യ പുനദ്യുപസ്പൃഷ്ടാ സ്വർധുന്യാപോനുസേവയാ. നമ്മൾക്ക് നോക്കാം അതിന്റെ വാക്കർത്ഥങ്ങള്.
യത് പാദ ആരുടെ പാദാംബുജമാണ്, യത് പാദ സംശ്രയ അഭയം പ്രാപിച്ചത്, സൂത അല്ലയോ സൂത ഗോസ്വാമി, മുനയഃ മുനി ശ്രേഷ്ഠന്മാർ, പ്രശമാനയ വിഭക്തിയിൽ മുഴുകിയ. ഹരേ കൃഷ്ണ. പ്രശമാനയ വിഭക്തിയിൽ മുഴുകിയ. കാണണ്ടല്ലോ അല്ലെ? വിഭക്തിയിൽ മുഴുകിയ. അങ്ങനല്ലേ? വിഭക്തിയിൽ മുഴുകിയ. സദ്യ ഉടൻ തന്നെ. ഭഗവത് ഭക്തിയിൽ മുഴുകിയ. പ്രശമായനാഹ ഭഗവത് ഭക്തിയിൽ മുഴുകിയ. സദ്യ ഉടൻ തന്നെ. പുനന്ത പവിത്രീകരിക്കപ്പെടുന്നു. ഉപസ്പൃഷ്ട സംസർഗത്താൽ മാത്രം. എന്താണ്? ഹരേഷ് മാതാജി, സ്ലൈഡ് അങ്ങ് മേളിലോട്ട് അങ്ങ് ആയിപ്പോയി, കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ നോക്കാം. താഴോട്ട് ഇച്ചിരൂടെ താഴോട്ട്. ഇതില്ല. സ്വർധുനി ഗംഗാ നദിയിലെ ആബഹ ജലം അനുസേവയ ഉപയോഗത്തിലാക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. യത്പാദ സംശ്രയാസൂദ മുനയ പ്രശമായനാഹ സദ്യ പുനദ്യുപസ്പൃഷ്ട സ്വർധുന്യാപോനുസേവയ. ആരുടെ പാദാംബുജമാണോ നമ്മൾ അഭയം പ്രാപിച്ചത്, അല്ലയോ സൂത ഗോസ്വാമി, മുനയഃ മുനിശ്രേഷ്ഠന്മാർ, പ്രശമായന ഭഗവത് ഭക്തിയിൽ മുഴുകിയ. പ്രശമായന ഭഗവത് ഭക്തിയിൽ മുഴുകിയ. സദ്യ, ഇവിടെ സദ്യ എന്ന് വെച്ചാല് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ. പുനന്തുപസ്പൃഷ്ട. പുനന്ത എന്ന് വെച്ചാല് പവിത്രീകരിക്കപ്പെടുന്നു. ഉപസ്പൃഷ്ട സംസർഗത്താൽ മാത്രം. സ്വർധുനി ഗംഗാനദിയിലെ ആബ ജലം അനുസേവയ ഉപയോഗത്തിലാക്കുക. അപ്പൊ അതിന്റെ ഭാവാർത്ഥം നമുക്കൊന്ന് നോക്കാം. അല്ലയോ സൂത ഗോസ്വാമി, ഭഗവാന്റെ പാദാംബുജങ്ങളിൽ പൂർണ്ണമായി അഭയം പ്രാപിച്ച മുനിശ്രേഷ്ഠന്മാർ തൽക്ഷണം തന്നെ അവരുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നവരെ പവിത്രീകരിക്കുന്നു. അതേസമയം ദീർഘകാലം ഗംഗാസ്നാനം ചെയ്താൽ മാത്രമേ ഒരാള് പരിശുദ്ധനാക്കപ്പെടുന്നുള്ളൂ. അപ്പൊ എങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾ പവിത്രീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പാദാംബുജങ്ങളിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കണം. അഭയം പ്രാപിച്ച മുനിശ്രേഷ്ഠന്മാർ, ഭഗവാന്റെ ഭക്തരെ നമ്മള് എന്ത് ചെയ്യണം? അവരുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടുമ്പോൾ ദീർഘകാലം, കുറേ നാളായിട്ട് നമ്മൾ ഗംഗാ നദിയിൽ സ്നാനം ചെയ്താൽ ലഭിക്കുന്ന പരിശുദ്ധിയേക്കാൾ വളരെ പെട്ടെന്ന് നമുക്ക് പരിശുദ്ധി ലഭിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തരുടെ ശരണാഗതിയിലൂടെ. മനസ്സിലായ? അപ്പൊ അല്ലയോ സൂത, ഏതൊരു ഭഗവാന്റെ തൃപ്പാദം ആശ്രയിച്ചവരാണ് ആര്? മുനിശ്രേഷ്ഠന്മാര്. ഭഗവാന്റെ തൃപ്പാദം ആശ്രയിച്ച മുനിശ്രേഷ്ഠന്മാര്, അവരുടെ മനസ്സെല്ലാം ശാന്തമായിരിക്കും. അവര് അങ്ങനെയുള്ളവരാണ്, ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചവരായിരിക്കും. അങ്ങനെയുള്ള മുനിശ്രേഷ്ഠന്മാരുമായി സത്സംഗത്തിൽ ഏർപ്പെടുന്നതോടെ നമ്മൾ പെട്ടെന്ന് തന്നെ പവിത്രീകരിക്കുന്നു. ഒരു ഗംഗയിൽ സ്നാനം ചെയ്താൽ, ദീർഘകാലം ഗംഗയിൽ സ്നാനം ചെയ്താൽ മാത്രമേ ഒരാൾ പരിശുദ്ധനാക്കപ്പെടുന്നുള്ളൂ. പക്ഷേ ഈ മുനിശ്രേഷ്ഠന്മാരുടെ സത്സംഗം കൊണ്ട് നമ്മൾ ഉടനെ പവിത്രരാകുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ ഒരു വിവർത്തനം. ഇപ്പൊ ഒന്നും കൂടി വായിച്ചു നോക്കാം. യത്പാദ സംശ്രയാസൂദ മുനയ പ്രശമായനാഹ സദ്യ പുനദ്യുപസ്പൃഷ്ട സ്വർധന്യോബോനു സേവയ. പെട്ടെന്ന് തന്നെ നമ്മൾ എങ്ങനെ എന്തായിത്തീരും? പരിശുദ്ധിയായിത്തീരും. എങ്ങനെ? ആരുടെ പാദാംബുജത്തിലാണോ സംശ്രയ അഭയം പ്രാപിച്ചത്, ആരുടെ പാദാംബുജത്തിലാണോ അഭയം പ്രാപിച്ചത്, അല്ലയോ സൂത ഗോസ്വാമി, അങ്ങനെയുള്ള മുനിശ്രേഷ്ഠന്മാരുടെ സംസർഗം കൊണ്ട് നമ്മൾ എന്തായിത്തീരും? പെട്ടെന്ന്, സദ്യ പെട്ടെന്ന് തന്നെ.
സ്പൃഷ്ട, പുനദ്യുപസൃഷ്ട. പുനന്ത എന്ന് വെച്ചാൽ പവിത്രീകരിക്കപ്പെടുന്നു. ഉപസ്പൃഷ്ട എന്താണ്? സംസർഗത്താൽ, ഈ മുനികളുടെ സംസർഗത്താൽ നമ്മള് പെട്ടെന്ന് പവിത്രീകരിക്കപ്പെടുന്നു. ഏതുപോലെ? സ്വർധുന്യുബോനു സേവയ, സ്വർധുന്യാബോനു സേവയ. സ്വർധുന്നി, സ്വർധുനി, സ്വർധുനി സ്വർഗത്തിൽ നിന്ന് വരുന്നത് ഏത് നദിയാണ്? ഗംഗാ നദി. ആ ഗംഗാ നദിയിലെ ആബ, ആബ എന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്? ജലം. ആ ജലത്തില് നമ്മൾ മുങ്ങിക്കുളിച്ചാല്, ദീർഘകാലം മുങ്ങിക്കുളിച്ചാലാണ് നമ്മൾക്ക് പരിശുദ്ധി വരിക. അതിനേക്കാൾ പെട്ടെന്ന് പരിശുദ്ധി ലഭിക്കുന്നത് ഏതാണ്? ഈ മുനി ശ്രേഷ്ഠന്മാരുമായുള്ള സംസർഗം. ഇപ്പൊ രണ്ടുപേർക്കൊന്ന് വായിക്കാം. ഹരേ കൃഷ്ണ. രണ്ടുപേര് വായിക്കാം. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്പാദസംശയാസൂത മുനയത്താ പ്രശമായനാക സദ്യ പുനന്ത്യുപസ്പൃഷ്ടാ സ്വദ്യുന്യാപോനു സേവയാ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇനി ഒരാളും കൂടി. ഹരേ കൃഷ്ണ. അപ്പൊ സത്സംഗം എന്നുള്ളതിനുള്ള ഏത് വാക്കാണ് ഇതില്, ഈ ശ്ലോകത്തില്? സംസർഗത്താൽ, ഉപസൃഷ്ട, ഉപസ്പൃഷ്ട, ഉപസ്പൃഷ്ട. മുനയഹ എന്ന് വെച്ചാല് മുനി ശ്രേഷ്ഠന്മാര്. യത് പാദ എന്ന് വെച്ചാല് ആരുടെ പാദാംബുജമാണോ. സംശ്രയ എന്താർത്ഥം? അഭയം പ്രാപിച്ചാല്. സൂത എന്ന് വെച്ചാൽ സൂതമോസ് ഗോസ്വാമി. മുനയഹ മുനിശ്രേഷ്ഠന്മാര്. പ്രശമായന ഭഗവത് ഭക്തിയിൽ മുഴുകിയ. എങ്ങനെയുള്ള മുനിശ്രേഷ്ഠന്മാരായിരിക്കണം? ഭഗവാന്റെ ഭക്തിയില് മുഴുകിയ മുനിശ്രേഷ്ഠന്മാരുമായി നമ്മള് സംസർഗം ഉണ്ടായാല്, ഇവിടെ സദ്യ എന്ന് വെച്ചാല് പെട്ടെന്ന്, സദ്യ പെട്ടെന്ന്. സ്വർധുന്യ എന്താണ്? സ്വർധുനി ഗംഗാ നദി. സ്വർധുനി ഗംഗാ നദിയിലെ. പിന്നെ ആബോ, ആബോനു സേവയ. ആബ എന്താണ്? ആബ ജലം. അനുസേവയ ഉപയോഗത്തിൽ, അതായത് ഗംഗാ നദിയിലെ ജലം ഉപയോഗത്തിലാക്കുക എന്ന് വെച്ചാൽ എന്താണ് സംഭവം? സ്നാനം ചെയ്യുക. അങ്ങനെ സ്നാനം ചെയ്ത് ദീർഘകാലം സ്നാനം ചെയ്താലാണ് നമ്മൾക്ക് എന്ത് കിട്ടുക? നമ്മള് പരിശുദ്ധി കിട്ടുക. അതിനേക്കാൾ പെട്ടെന്ന് നമ്മുടെ മനസ്സ് പരിശുദ്ധാകണം എന്നുണ്ടെങ്കിൽ ആരെ ആശ്രയിച്ചാൽ മതി? ഭഗവാനില് അത്രയും ആശ്രയിച്ചിട്ടുള്ള മുനിശ്രേഷ്ഠന്മാരുടെ പാദങ്ങളില് നമ്മള് ശരണാഗതി പ്രാപിച്ചാല് ദീർഘകാലം ഗംഗയില് കുളിച്ചിട്ട് നമ്മൾ പരിശുദ്ധിയാകുന്നതിനേക്കാൾ പെട്ടെന്ന് പരിശുദ്ധരാകും. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ അന്ന് നോക്കാം വിവർത്തനം. അല്ലയോ സൂത ഗോസ്വാമി. സൂത ഗോസ്വാമിയോട് ആരാണ് പറയണത്? ശൗനകാദി ഋഷികൾ പറയണ. അല്ലയോ സൂത ഗോസ്വാമി, ഭഗവാന്റെ പാദാംബുജങ്ങളെ പൂർണ്ണമായി അഭയം പ്രാപിച്ച മുനിശ്രേഷ്ഠന്മാർ തൽക്ഷണം തന്നെ അവരുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നവരെ പവിത്രീകരിക്കുന്നു. മനസ്സിലായല്ലോ? അതേസമയം ദീർഘകാലം ഗംഗാസ്നാനം ചെയ്താൽ മാത്രമേ ഒരാൾ പരിശുദ്ധനാക്കപ്പെടുന്നുള്ളൂ. അതായത് ആ ക്ഷണം തന്നെ നമ്മള് മറ്റുള്ള ഭക്തരുമായി, ഭഗവാന്റെ പാദത്തിലുള്ള ഭക്തരുമായിട്ട് സംസർഗം ചെയ്യുമ്പോൾ നമ്മള് ആ ക്ഷണം തന്നെ എന്തായിത്തീരും? പരിശുദ്ധരായി തീരുന്നു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഭാവാർത്ഥം നോക്കാം. പുണ്യനദിയായ ഗംഗാജലത്തേക്കാൾ അധികം ശക്തിയുള്ളവരാകുന്നു ശുദ്ധ ഭഗവത് ഭക്തർ. മനസ്സിലായില്ലേ? പുണ്യനദിയായ ഗംഗാജലത്തേക്കാൾ അധികം ശക്തിയുള്ളവരാകുന്നു ശുദ്ധ ഭഗവത് ഭക്തർ. നമ്മളെ പോലെയുള്ളവരൊന്നല്ല കേട്ടാ. ശുദ്ധ ഭഗവത് ഭക്തര്. 2 തരം ഭക്തരുണ്ട്. എന്തൊക്കെ? ഒന്ന് മുക്താത്മാവും, ഒന്ന് എന്താണ് ഇതില് ഭവസാഗരത്തിൽ പെടുന്ന പതിതാത്മാക്കളോ.
ഇതാരെ പറ്റിയാണ് പറയുന്നത്? ഭഗവാനെ സേവിക്കല് മാത്രമായിട്ടുള്ള ശുദ്ധ ഭഗവത് ഭക്തര് എങ്ങനെയുള്ളവരാണ്? ഗംഗാജലത്തേക്കാൾ അധികം ശക്തിയുള്ളവരാണ്. അവർക്ക് അവരുടെ എന്തെങ്കിലും ഒരു വാക്ക് വന്നാല് അത് ഭഗവാൻ അത് നടത്തിയിരിക്കും. അവരുടെ വാക്കുകള് ഭഗവാൻ കൈവിടില്ല. അതാണ് ഭക്തപ്രഹ്ലാദ് പറഞ്ഞു, തൂണിലും തുരുമ്പിലും ഒക്കെ നിന്റെ ഭഗവാൻ ഉണ്ടോ? ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച വഴിക്ക് വന്നു അല്ലെ. ഭഗവാൻ ആ തൂണിൽ നിന്ന് വന്നു. അതായത് ഒരു ശുദ്ധ ഭക്തനാണ് പ്രഹ്ലാദ് മഹാരാജ്. അദ്ദേഹത്തിന്റെ വാക്കുകള് അത്രയും ശക്തിയുള്ളതാണ്. ദീർഘകാലം ഗംഗാ സ്നാനം ചെയ്യുക വഴി ഒരാൾക്ക് ആത്മീയ നേട്ടം പ്രാപ്തമാക്കാം. നമ്മൾ ഡെയിലി പോയിട്ട് കുറേ നാള് ഗംഗയിൽ സ്നാനം ചെയ്ത് ആ ഭക്തിയോടുകൂടി സ്നാനം ചെയ്യുമ്പോൾ നമ്മൾക്ക് ആത്മീയമായിട്ട് പുരോഗതി ഉണ്ടാവും. എന്നാൽ ശുദ്ധ ഭഗവത് ഭക്തന്റെ കൃപയാൽ ഒരാൾ തൽക്ഷണം പവിത്രീകരിക്കപ്പെടുന്നു. ശൂദ്രനോ സ്ത്രീയോ വ്യവസായിയോ ആരുമാകട്ടെ. എന്തുകൊണ്ടാണ് ഇവിടെ ശൂദ്രനോ സ്ത്രീയോ വ്യവസായിയോ ആരുമാകട്ടെ? ഏറ്റവും പവിത്രത ഇല്ലാത്തവർ എന്നാണ് ശരിക്കും പറയുക. ശൂദ്രന്മാരും സ്ത്രീ വ്യവസായി ആരുമാകട്ടെ, ആരായാലും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളെ ആർക്കും അഭയം പ്രാപിക്കാം. ജന്മം കൊണ്ടൊന്നുമില്ല, ഭഗവാന്റെ ആ പാദകമലങ്ങളെ നമുക്ക് അഭയം പ്രാപിച്ചാൽ നമ്മൾ അത്രയും പരിശുദ്ധി വരും. അപ്രകാരം അഭയം പ്രാപിക്കുന്ന ആരും ഭഗവത് ധാമത്തിൽ മടങ്ങി ചെല്ലുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ ശുദ്ധഭക്തർ എന്ന് വെച്ചത് ഭഗവാന്റെ പ്രതിനിധികളാണ്. ഭഗവാന്റെ പ്രതിനിധികളാണ് അവര്. അപ്പൊ ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് വെച്ചാൽ ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിനെ ഭഗവാന് സമമായി കാണുന്നു. ഇപ്പൊ ശുദ്ധഭക്തൻ പ്രതിനിധി എന്ന് പറയുമ്പോ അപ്പൊ ഭഗവാന് തുല്യമായിട്ടാണ് കാണേണ്ടത് നമ്മള്. അപ്പൊ അങ്ങനെ അവരെ അഭയം പ്രാപിച്ചാല് ഭഗവാന് നമ്മൾ അഭയം പ്രാപിച്ചാൽ നമ്മൾ എവിടെ എത്തിച്ചേരുക? ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും അല്ലെ. 5 തരത്തിലുള്ള മുക്തി പറഞ്ഞ അതിൽ ഏത് മുക്തിയിൽ വേണമെങ്കിലും ഭഗവാന്റെ ധാമത്തില് സായുജ്യം കൂടാതെ ഏത് മുക്തിയിൽ വന്നാലും ഭഗവത് ധാമത്തിലാണ് ചെല്ലുക നമ്മള്. അപ്പൊ അത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സേവനം മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ അവർക്ക് പറയുന്ന ഒരു പേരാണ് ഉപഭഗവാൻ എന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. പാദകമലങ്ങളെ ആർക്കും അഭയം പ്രാപിക്കാം. അപ്രകാരം അഭയം പ്രാപിക്കുന്ന ആരും ഭഗവത് ധാമത്തിൽ മടങ്ങി ചെല്ലും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവത് പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുക എന്നാൽ ഭഗവാന്റെ ശുദ്ധ ഭക്ത ചരണ കമലങ്ങളിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. അതായത് ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുന്നതും ശുദ്ധഭക്തന്റെ ചരണകമലങ്ങളിൽ, ചരണം എന്ന് വെച്ചാൽ കാല്, ആ പാദാംബുജത്തില് അഭയം പ്രാപിക്കുന്നത് ഒന്ന് തന്നെയാണ്. സേവനം മാത്രം ലക്ഷ്യമായ അത്തരം ശുദ്ധഭക്തരെ എന്താ പറയാ? വിഷ്ണുപാദ അല്ലെ പ്രഭുപാദ. ഇപ്പൊ നമ്മുടെ ശ്രീല പ്രഭുപാദ അല്ലെ. എപ്പോഴും നമ്മള് പ്രഭുപാദ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഏറ്റവും ശക്തിയാവേശമായ ഭഗവാന്റെ ഏറ്റവും വലിയ ശുദ്ധ ഭക്തനായ ശ്രീല ഭക്തിവേദാന്ത സ്വാമി പ്രതിഭുപാദരെയാണ് നമുക്ക് ആ ഓർമ്മ വരിക. വിഷ്ണുപാദ എന്നും പ്രഭുപാദ എന്നുള്ള വാക്കുകൾ അവർക്ക് നാമങ്ങളെ അഭിസംബോധന ചെയ്യുന്നവർക്ക് കൊടുത്തിരിക്കുന്ന നാമങ്ങളാണത്. അത്തരം ഭഗവത് ഭക്തർ ഭഗവാന്റെ പാദാഭുജങ്ങളുടെ പ്രതിനിധികളാണെന്ന് ഈ നാമങ്ങൾ സുസ്പഷ്ടമാക്കുന്നു. അവരുടെ പേരാണ് വിഷ്ണുപാദ, ഭഗവാന്റെ പാദത്തിന് തുല്യം, പ്രഭുപാദ, ഭഗവാന്റെ പാദത്തിന് തുല്യം. ആകയാൽ പരിശുദ്ധ ഭക്തനെ തന്റെ ആചാര്യനായി സ്വീകരിച്ച് അംഗീകരിക്കേണ്ടത് അത്തരം ഭഗവത് ഭക്തർ ഭഗവാന് തുല്യമായി ആദരിക്കുക. കാരണം അവർ ഭഗവാന്റെ സ്വകാര്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഭഗവാന്റെ ഇച്ഛാനുസരണം അവർ ഭൗതിക ലോകത്തിലുള്ള പതിതാത്മാക്കൾ, നേരത്തെ നമ്മൾ പറഞ്ഞ മുക്താത്മാക്കളും പതിതാത്മാക്കളും ഉണ്ടെന്ന്. പതിതാത്മാക്കളെ ത്രാണനം ചെയ്യുക. എന്താ ത്രാണനം ചെയ്യുക എന്ന് വെച്ചാല് അവരെ ഉയർത്തുക അല്ലെ. നമ്മുടെ സംസാര സാഗരത്തിൽ നിന്ന് അല്ലെന്നെ ഭൗതിക ഇച്ഛയിൽ നിന്നൊക്കെ ഉയർത്തി അവരെ ഒരു അതീന്ദ്രിയ തലത്തിലേക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കുന്നു. ആത്മീയതയിലേക്ക് ഉണർത്തുന്നു. അതാണ് ത്രാണനം ചെയ്ത്. എങ്ങനെയുള്ളവരെ? ആരെയാണ് ത്രാണനം ചെയ്യുന്നത്?
പതിതാത്മാക്കളെ ത്രാണനം ചെയ്ത് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാൻ സഹായിക്കുന്നു. അവണ്ണമുള്ള ശുദ്ധ ഭക്തരെ ശ്രേഷ്ഠമായ രീതിയിൽ എന്തെന്ന് പറയും? ഉപഭഗവാൻ എന്ന് പറയും. അഥവാ ഭഗവാന്റെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്നവർ എന്ന് വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളില് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഒരു പരിശുദ്ധ ഭഗവത് ഭക്തന്റെ ആത്മാർത്ഥ ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിനെ ഭഗവാന് സമാനമായി കരുതുകയും ശരിയായിട്ടുള്ള ഒരു ശിഷ്യനാണെന്നുണ്ടെങ്കിൽ, ഒരു പരിശുദ്ധ ഭഗവത് ഭക്തന്റെ ആത്മാർത്ഥ ശിഷ്യനാണെങ്കിൽ അദ്ദേഹം ആധ്യാത്മിക ഗുരുവിനെ ഭഗവാന് സമാനമായി കരുതുകയും അതേസമയം സദാ ഭഗവത് സേവകന്റെ വിനയാന്വിത സേവകനായി സ്വയം കരുതുകയും ചെയ്യുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞു, ആർക്കാണ് ഇതൊക്കെ പറഞ്ഞാല് കേട്ടാല് മനസ്സിലാവണത്? ആർക്കാണ്? അസൂയയില്ലാത്തവർക്ക്, വിനയമുള്ളവർക്ക്, അല്ലെ? പിന്നെ ശ്രവണത്തില് താല്പര്യമുള്ളവർക്ക്, അല്ലെ? കേൾക്കാൻ താല്പര്യമുള്ളവര്, അങ്ങനെയുള്ളവരൊക്കെ അവര് വിനയാന്വിത സേവകനായി സ്വയം കരുതുകയും ചെയ്യുന്നു. ശുദ്ധഭക്തിയുടെ മാർഗം ഇപ്രകാരമാണ്. ഇങ്ങനെയാണ് ശുദ്ധഭക്തൻ, അല്ലെ മുക്താത്മാവ് എന്നൊക്കെ പറയുന്നത് ഈ വിധത്തിലാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾക്ക് വെറുതെ ഈ ബുക്ക് ഭാവാർത്ഥം എല്ലാം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വായിച്ചാലും നമ്മൾക്ക് ഇത്ര വൃത്തിയായിട്ട് മനസ്സിലാവില്ല. നമ്മൾ രണ്ടു കൂട്ടരും കൂടി, ഞാൻ വലിയ ഇതൊന്നല്ല, നിങ്ങളോടൊത്ത് വായിച്ച് ഇത് മനസ്സിലാക്കുമ്പോ നമുക്ക് ശരിയാണ്, ഇത്രയൊക്കെ ഈ വാക്കുകളിലൂടെ അറിയണുണ്ടല്ലോ എന്ന് വിചാരിക്കാം, അല്ലെ? അപ്പൊ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് പഠിക്കുമ്പോഴാണ് അതിൻ്റെതായ ഒരു അറിവ് നമ്മൾക്ക് കിട്ടുക. അങ്ങനെ ആര് നമ്മൾക്ക് പറഞ്ഞു തന്നാലും അവരെ എന്തായിട്ട് കാണണം? നമ്മള് ഗുരുവായിട്ട് കാണണം. ഇനി നമുക്ക് ശ്ലോകം 16 നോക്കാം. കോവാ ഭഗവതസ്തസ്യ പുണ്യശ്ലോകേഢ്യ കർമ്മണഃ ശുദ്ധികാമോ ന ശൃണുയാദൃശ്യസ്യ കലിമലാപഹം. കോവാ ഭഗവതസ്യ പറഞ്ഞോളൂ. കോവാ ഭഗവതസ്യ പുണ്യശ്ലോകേഢ്യ കർമ്മണഃ ശുദ്ധികാമോ ന ശൃണുയാദൃശ്യ കലിമലാപഹം. ശുദ്ധികാമോ ന ശൃണുയാദ്യശ കലിമലാപഹം. കോ വാ ഭഗവതസ്തസ്യ പുണ്യശ്ലോകേഢ്യ കർമ്മണഃ ശുദ്ധികാമോ ന ശൃണുയാദ്യശ കലിമലാപഹം. ഹരേ കൃഷ്ണ. കോവാന ഭഗവതസ്തസ്യ പുണ്യശ്ലോകേഢ്യ കർമ്മണഃ ശുദ്ധികാമോ ന ശൃണുയാദ്യശ കലിമലാപഹം. ഹരേ കൃഷ്ണ. ഇനി നമ്മളുടെ അതിന്റെ വാക്കർത്ഥങ്ങൾ നോക്കാം. ക ആര്, വ വിശേഷാൽ, ഭഗവത ഭഗവാന്റെ, തസ്യ അദ്ദേഹത്തിന്റെ, പുണ്യ നന്മകൾ, ശ്ലോക ഈഢ്യ പ്രാർത്ഥനകളാൽ ആരാധിക്കത്തക്ക, കർമ്മണ കർമ്മങ്ങൾ, ശുദ്ധി, കാമഹ സർവവിധ പാപങ്ങളിൽ നിന്നുമുള്ള മുക്തി ആഗ്രഹിക്കുന്ന, ന ഇല്ല, ശൃണുയാത് ശ്രവിക്കുന്നു, യശഃ മാഹാത്മ്യങ്ങൾ,
കലിയുഗത്തിന്റെ മലാപഹം ശുദ്ധീകരിക്കാനുള്ള ഹേതു. കോവ കാന്ന് വെച്ച ആര്, അതായത് ഭഗവാന്റെ വിശേഷങ്ങൾ ശ്രവിക്കാൻ താല്പര്യം കാട്ടുന്നവര് കലിയുഗത്തിന്റെ മലാപഹം കലിയുഗത്തിന്റെ ശുദ്ധീകരിക്കാനുള്ള ഹേതുവായിത്തീരുന്നു. കലിയുഗത്തിന്റെ മലാപഹം ശുദ്ധീകരിക്കാനുള്ള ഹേതു എന്ന് വെച്ചാൽ കാരണം. അതാണ് ഈ വാക്ക് കലിമലാപഹം, കലിയുഗത്തിന്റെ ശുദ്ധീകരിക്കാൻ. കലിയുഗം എന്താണ്? ധാരാളം ദോഷങ്ങൾ നിറഞ്ഞതാണ്. അത് ശുദ്ധീകരിക്കാനുള്ള ഒരു കാരണമായിത്തീരുന്നത് എന്താണ്? ഭഗവാന്റെ തന്നെ, അദ്ദേഹത്തിന്റെ പുണ്യശ്ലോകേഠ്യ കർമ്മണ, പുണ്യ നന്മകൾ, ശ്ലോക ഈഠ്യ അതായത് പ്രാർത്ഥനകളാൽ ആരാധിക്കത്തക്ക കർമ്മങ്ങൾ ചെയ്യുക. പുണ്യ ശ്ലോകേഠ്യ കർമ്മണ, പുണ്യ നന്മകൾ, ഭഗവാന്റെ നന്മകളും കുറിച്ച്, അതേപോലെ പ്രാർത്ഥനകളാല് ഭഗവാനെ ആരാധിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ആള് എന്താവും? സർവവിധ പാപങ്ങളിൽ നിന്നുമുള്ള മുക്തി ആഗ്രഹിക്കുന്ന ഇല്ല. സർവവിധ പാപങ്ങളിൽ നിന്നുമുള്ള മുക്തി ആഗ്രഹിക്കുന്ന ശുദ്ധി കാമോ, കർമ്മങ്ങളിൽ നിന്ന് അല്ലെ പാപങ്ങളിൽ നിന്നുള്ള മുക്തി ആഗ്രഹിക്കുന്ന. എന്ന് വെച്ചാൽ ഇല്ല. ശൃണുയാത് ശ്രവിക്കുന്നു. യശഃ മാഹാത്മ്യങ്ങൾ, കലിയുഗത്തിന്റെ മലാപഹം ശുദ്ധീകരിക്കാനുള്ള ഹേതു. അപ്പൊ അതിന്റെ വിവർത്തനം നമുക്കൊന്ന് നോക്കാം. ഹരേ കൃഷ്ണ. വിവർത്തനം. കലിയുഗത്തിലെ കളങ്കങ്ങളിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹമുള്ള ആരാണ് നന്മ നിറഞ്ഞ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കാൻ താല്പര്യം കാട്ടാത്തത് എന്നാണ് ചോദ്യം. അതായത് ഭഗവാന്റെ ഭൗതിക പ്രകൃതിയുടെ സങ്കീർണതയാല് എല്ലാ പദ്ധതികളും പൊളിയാണ് ചെയ്യണത് അല്ലെ. കലിയുഗത്തില് ഭഗവാൻ എന്ത് ചെയ്യണം? ശുദ്ധഭക്തിയുടെ കലഹപ്രിയരാണ് കലിയുഗത്തിലുള്ളവര്. വളരെ പെട്ടെന്ന് തന്നെ ഗൃഹത്തിലായാലും സമൂഹത്തിലായാലും രാഷ്ട്രങ്ങൾ തമ്മിലും വളരെയധികം വഴക്കുണ്ടാകുന്നത് ഒരു യുഗമാണ് കലിയുഗം. അപ്പൊ ആ കലിയുഗത്തില് ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ ശ്രവിക്കാൻ താല്പര്യം കാട്ടുന്നവര് ആ കളങ്കങ്ങളിൽ നിന്ന് മോചിതരാകുന്നു എന്നാണ് അർത്ഥം. നമ്മൾ ചോദിക്കണം, ആരാണ് അങ്ങനെ മോചിതരാകാൻ ശ്രമിക്കാത്തവര്? കലിയുഗത്തിലെ കളങ്കങ്ങളിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹമുള്ള ആരാണ് നന്മ നിറഞ്ഞ ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കാൻ താല്പര്യം കാട്ടാത്തത്? അങ്ങനെ ഇല്ല. അങ്ങനെ കേൾക്കാൻ താല്പര്യം കാട്ടാത്തത് ആരാണ് എന്നാണ് ചോദ്യം. കലിയുഗത്തിലെ കളങ്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ കേൾക്കാനുള്ള താല്പര്യം കാണിക്കണം. ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കേൾക്കാനായിട്ട് നമ്മള് താല്പര്യം കാട്ടിയാൽ മാത്രമാണ് ഇതിൽ നിന്ന് നമുക്ക് രക്ഷ നേടുക. അത് വലുതാവണില്ല. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. കലഹപ്രിയമെന്ന സവിശേഷ ലക്ഷണത്തോടു കൂടിയതാണ് കലിയുഗം. അത്യന്ത ഗർഹണീയമായ യുഗവുമാണ്. എപ്പോഴും നമ്മള് വീടിനകത്തായാലും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് നമ്മൾക്ക് ദേഷ്യം വരും. അപ്പൊ അവിടെ എന്ത് നടക്കും? വഴക്ക് നടക്കും. അത് ഈ യുഗത്തിന്റെ തന്നെ പ്രത്യേകതയാണ്. അത് സമൂഹത്തിലായാലും രാഷ്ട്രങ്ങൾ തമ്മിലായാലും അങ്ങനെയാണ്. നിസ്സാര തെറ്റിദ്ധാരണ മൂലം കലാപങ്ങൾ ഉണ്ടാകുന്ന വിധം ദുരാചാര പൂരിതമാണ് കലിയുഗം. കലിയുഗത്തിന്റെ പ്രത്യേകതയാണ് അങ്ങനെ. നിസ്സാരം ഒരു തെറ്റിദ്ധാരണ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കലാപങ്ങൾ ഉണ്ടാവും. സ്വാർത്ഥമതികളല്ലാത്തവരും കർമ്മഫലങ്ങളിൽ നിന്നും ശുഷ്ക ദാർശനിക ഊഹാപോഹങ്ങളിൽ നിന്നും സ്വതന്ത്രരായവരുമായ ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ മാത്രം സദാ ചിത്തരായവർ. ചിത്ത എന്ന് വെച്ചാൽ മനസ്സ്. മനസ്സ് എന്തില് വെക്കണം?
ഭഗവാന്റെ നമ്മൾക്ക് കർമ്മഫലങ്ങൾ കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യരുത്. ഭഗവാന്റെ ശുദ്ധഭക്തിയുത സേവനത്തിൽ മാത്രം സദാചിത്തരായവർ, മനസ്സ് അതിൽ നിമഗ്നരായവരെ ഈ യുഗത്തിന്റെ വിദ്വേഷങ്ങളിൽ നിന്നും നിർമുക്തരാകാൻ കഴിവുള്ളവരായി തീരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താവും? സമാധാനത്തോടെയും മൈത്രിയോടെയും ജീവിക്കാൻ ജനനേതാക്കൾ ഉത്സുകരാണ്. എപ്പോഴും സമാധാനത്തോടെയും സന്തോഷത്തോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും സാഹോദര്യ ഭാവത്തിനാണ് മൈത്രി എന്ന് പറയാ. സമാധാനത്തോടെയും മൈത്രിയോടെയും ജീവിക്കാൻ ജനനേതാക്കൾ ഉത്സുകരാണ്. എന്നാൽ ഭഗവാന്റെ മഹാത്മ്യ ശ്രവണം എന്ന ലഘുമാർഗത്തെ സംബന്ധിച്ച് യാതൊരു അറിവും അവർക്കില്ല. അവര് ഭഗവാനെ സെൻട്രലൈസ് ചെയ്യില്ല. നമ്മളൊരു വീട്ടിൽ എന്ത് കാര്യം ഉണ്ടാവുമെങ്കിലോ ഭഗവാനോടാണത്. ഭഗവാനെ വിചാരിച്ചിട്ടുണ്ട്, കൃഷ്ണ അതെല്ലാം നേരായ മാർഗത്തിലൂടെ നടത്തി തരാൻ എന്നെ സഹായിക്കണേ എന്നൊരു പ്രാർത്ഥനയാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. അല്ലാതെ ഇതെല്ലാം എൻ്റെ കഴിവ് കൊണ്ടാണ്, ഞാനാണ് ഇതെല്ലാം റെഡിയാക്കിയത് എന്നുള്ളൊരു അഹങ്കാര ബുദ്ധി നമ്മൾക്ക് ഒരിക്കലും പാടില്ല. എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്തു നോക്കുക. അതിൻ്റെ ഫലം നല്ലതാണെങ്കിലും എല്ലാം ഭഗവാൻ തന്നെ ഏറ്റെടുക്കട്ടെ എന്നുള്ളൊരു ചിന്തയായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അങ്ങനെ ഭഗവാന്റെ ഭഗവത് മഹാത്മ്യ ശ്രവണം എന്ന ലഘുമാർഗത്തെ സംബന്ധിച്ച് യാതൊരു അറിവും അവർക്കില്ല. ഇപ്പൊ നമ്മള് ഡോക്ടർമാരായാലും എത്ര വലിയ ബുദ്ധിമുട്ടുള്ള ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ടെങ്കിലും അവരാദ്യം തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ചെയ്യുള്ളൂ. അല്ലാണ്ട് എനിക്ക് കഴിവുണ്ടെന്ന് വിചാരിച്ചിട്ടല്ല അവർ കത്തി കയ്യിലിടുക. അവരത് ഭഗവാനിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യാണ് ചെയ്യുക. അങ്ങനെയാണ് അവർക്കതിന്റെ ഗുണം കിട്ടണത്, അല്ലെ? അപ്പൊ ഇത്രയും സയൻസ്, ഇത്രയും മോഡേൺ ആയിട്ടുള്ളത്, അതായത് ബഹിരാകാശത്തേക്ക് ഒക്കെ ഇതെല്ലാം പറത്തി വിടണല്ലേ, അത് ആ സമയത്തും ആ ശാസ്ത്രജ്ഞരൊക്കെ എന്താ ചെയ്യുക? ഭഗവാനെ പൂജ ചെയ്തുകൊണ്ട് മാത്രമാണ് അതൊക്കെ ചെയ്യുക. അതൊക്കെ നമ്മൾ ഓർക്കണം. അപ്പൊ അത് ഇവർക്ക് സ്പേസിലേക്ക് പോകാനുള്ള റോക്കറ്റൊക്കെ വിക്ഷേപിക്കാനുള്ള കഴിവുണ്ട്. ഇനി പിന്നെ ഭഗവാന്റെ കാര്യം ഉണ്ടോന്നല്ല അവര് ചിന്തിക്കുക. അവരതെല്ലാം അപ്പോഴും അവര് ഭഗവാന്റെ പ്രീതി ചെയ്തുകൊണ്ട് മാത്രമാണ് അതെല്ലാം ചെയ്യുക. അപ്പൊ പ്രത്യുത അത്തരം അപ്പൊ ഭഗവത് മഹാത്മ്യ ശ്രവണം എന്ന ലഘുമാർഗത്തെ സംബന്ധിച്ച് സമയായ മാതാജി യാതൊരു അറിവും അവർക്കില്ല. പ്രത്യുത അത്തരം നേതാക്കൾ ഭഗവത് മഹാത്മ്യ പ്രചരണത്തെ എതിർക്കുകയും ചെയ്യുന്നു. അതായത് ചിലരാണെങ്കിലോ ഭഗവാൻ ഇല്ല എന്നങ്ങോട്ട് ചിന്തിച്ചിട്ടാണ് ചെയ്യുക. ഭഗവാനെ പറ്റി ചെയ്യണ പ്രചരണത്തെ എതിർക്കുക പോലും ചെയ്യുന്നു. അതായത് മൂഢ നേതാക്കളാണ്. അവരെ പറയണതെന്നാണ് മൂഢന്മാർ എന്ന് പറയുന്നു. ഭഗവത് അസ്തിത്വത്തെ പരിപൂർണമായി നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, അത്തരം മതനിരപേക്ഷ രാജ്യം എന്ന ആശയ വ്യാജേന ഓരോ വർഷവും നിരവധി പദ്ധതികളൊക്കെ അവർ നടപ്പാക്കുകയും ചെയ്യുന്നു. ഈ മൂഢന്മാരെന്ത് ചെയ്യും? ശരിക്കും മതനിരപേക്ഷം, എല്ലാവരും സഹോദരങ്ങളാണ് എന്നുള്ളൊരു മട്ടിൽ എല്ലാവർക്കും സുഖം കിട്ടണമെന്ന് കരുതി ഓരോ പദ്ധതികളൊക്കെ ചെയ്യും. പക്ഷേ ഭഗവാന്റെ ഭൗതിക പ്രകൃതി, ഈ പ്രകൃതി തന്നെ ഭഗവാന്റെയാണ്. അവിടെ ഉടനെ അവര് കെട്ടിടങ്ങളൊക്കെ കെട്ടിപ്പൊക്കും, പാർക്കുകൾ ഉണ്ടാക്കും, കുന്നിന്റെ മുകളില് വലിയ സന്തോഷത്തിന് വേണ്ടി എല്ലാവർക്കും വന്നിരുന്ന് സുഖിക്കാം എന്നൊക്കെ ഉള്ള മട്ടില് കുറെ ഭൗതികമായ കുറെ കാര്യങ്ങൾ ഉണ്ടാക്കും. ഒരു വെള്ളപ്പൊക്കം അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ മതി അതെല്ലാം നശിച്ചു പോകാൻ. അപ്പൊ ഭഗവാന്റെ തന്നെയാണ് ഭൗതിക പ്രകൃതി. ഈ പ്രകൃതിയുടെ ദുസ്തരങ്ങളായ സങ്കീർണതകളാൽ രോഗശമനത്തിനായുള്ള ഈ പദ്ധതികളൊക്കെ നിരന്തരം വിഫലമാക്കപ്പെടുന്നു. ഭഗവാനൊന്ന് കണ്ണുവെച്ചാല് ഉടനെ പ്രകൃതി അത് നശിപ്പിക്കുകയാണ് ചെയ്യുക. സമാധാനത്തിനും മൈത്രിക്കുമായുള്ള അവരുടെ പ്രയത്നങ്ങൾ ഉടനെ പാഴായി പോകുന്ന ദർശിക്കാനുള്ള നേത്രങ്ങൾ അവർക്കില്ല. എന്നിട്ടും ഒന്നും മനസ്സിലാവണില്ല. ഓരോ കാടുകളും പർവ്വതങ്ങളും മലകളും ഒക്കെ ഇടിച്ചു നിരത്തി അവിടെയൊക്കെ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ സൗധങ്ങളൊക്കെ കെട്ടിപ്പോക്കും. എന്നാൽ ഇവിടെ ഈ പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള സൂചന നൽകിയിരിക്കുന്നു. ശരിക്കും ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ മനസ്സിലാകും. യഥാർത്ഥ സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണം? പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കാനുള്ള പാത തുറക്കുകയും ശ്രീമദ് ഭാഗവതത്തിൽ വിശദമായി വർണ്ണിച്ചിരിക്കുന്ന
ഭഗവാന്റെ നന്മ നിറഞ്ഞ കർമ്മ മാഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുകയും വേണം. ഭഗവാനെ പറ്റി ഒരു കീർത്തനം ചൊല്ലുക, ഭജിക്കുക, നാമം ചൊല്ലുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആത്മാവിന് ഒരു ശാന്തി ലഭിക്കുന്ന ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. നിത്തായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. प्रणाम प्रभु जी माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी।